ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്നിപ്പോൾ വട്ടവട വില്ലേജിലോട്ടാണ് പോകുന്നത്, മൂന്നാറിലുള്ള വട്ടവട വില്ലേജ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വട്ടവട വില്ലേജിൻ്റെ ഫ്രണ്ടിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് വരുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ വില്ലേജ് എന്നാണ്. ആക്ച്വലി നമ്മൾ പോയ സീസൺ മാറിപ്പോയി എന്നുള്ളതാണ് സത്യം. സംഭവം അവിടെ ഇതൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ പോയതൊരു ഓഫ് സീസൺ ആയത് കാരണം ഒന്നും തന്നെ നമുക്ക് കൃഷിത്തോട്ടങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ അതിന് പകരം ഒരു അടിപൊളി പറഞ്ഞു വെച്ചാലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സ്പോട്ടാട്ടോ നമുക്ക് കിട്ടിയത്. ശരിക്കും നമുക്ക് അടിപൊളി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടം പറഞ്ഞു വെച്ചാൽ ചെറുതൊന്നല്ല കേട്ടോ, അത്യാവശ്യം വലിയൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. പക്ഷേ അവിടോട്ട് എത്തിപ്പെടാൻ നമ്മൾ കുറച്ച് അധികം പാടുപെട്ടു എന്നുള്ളതാണ് സത്യം. അപ്പോൾ പോണ റൂട്ടൊക്കെ നല്ല രസം കേട്ടോ. ശരിക്കും നല്ല തണുപ്പുള്ള ആ ഒരു സമയത്തൊക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് നല്ല കൃഷിസ്ഥലങ്ങളും എല്ലാം വന്നിട്ട് നന്നായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് സത്യം. ഇവിടെയും സ്ട്രോബെറി തോട്ടങ്ങളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലയെന്നല്ല, പക്ഷെ അത്രത്തോളം ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഒരു സീസൺ സമയത്തുള്ളത്ര നമുക്ക് ഓഫ് സീസൺ ടൈമിൽ നമുക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളെന്തായാലും ഈ പോണ വഴി വന്നിട്ട് എന്തായാലും നമുക്ക് എന്താ പറയുക, നഷ്ടമല്ല. നമ്മളൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞിട്ടാട്ടോ നമ്മൾ ഈ റൂട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ റൂട്ട് പറഞ്ഞു വെച്ചാൽ ശരിക്കും 10-15 കിലോമീറ്റർ അവർ പറഞ്ഞു, പക്ഷെ നമ്മൾ ഓടിയിട്ട് എത്തുന്നുണ്ടായിരുന്നില്ല. അത്രയും നാരോ എഡ്ജറ്റ് റോഡ് പറഞ്ഞു വെച്ചാൽ അത്രയും ചെറിയ റോഡുമായിരുന്നു. അപ്പോൾ കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് സംശയിച്ചു, പോകണോ ഇനി അത് നമുക്ക് തിരിച്ച് റിട്ടേൺ അടിച്ചാലോ എന്ന്. കാരണം ഇടയ്ക്ക് വെച്ച് നമ്മളൊരു ലോറിക്കാരനെ കണ്ടപ്പോൾ മൂപ്പര് ഡിസപ്പോയിൻ്റ് ചെയ്യുന്ന പോലത്തെ ഒരു വാർത്ത പറഞ്ഞു. പോയിട്ട് ഒരു കാര്യമില്ല, ഒരു സൈഡിലൊരു ചെറിയൊരു ചാലിൽ വേണ്ടി ഇത്തിരി വെള്ളം ഒഴുകുന്നുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പോകുന്നതെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളൊന്ന് ഡിസപ്പോയിൻ്റ് ആയി, നമ്മൾ പോകണോ വേണ്ടയോ ഒന്ന് സംശയിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിലൊരു സ്കൂട്ടിക്കാർ വന്നപ്പോൾ അവർ പറഞ്ഞു അല്ല പോയി നോക്കുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു. സംഭവം നമ്മൾ പോകുന്നു എന്നല്ലാണ്ട് ഈ വെള്ളത്തിൻ്റെ ശബ്ദമൊന്നും കാണുകയോ കുടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും നമ്മളൊരു ധൈര്യത്തിൽ അങ്ങോട്ട് പോയിട്ടോ. ഫൈനലി വന്നിട്ട് നമ്മൾ എത്തിച്ചേർന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയതിന് വന്നിട്ട് എന്തായാലും വേർത്തായിട്ടുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. വെള്ളമൊക്കെ കണ്ടപ്പോൾ പപ്പിയും മക്കളൊക്കെ വന്നിട്ട് മെല്ലെ ഷൂസും ഇതൊക്കെ അയച്ചു വെച്ചിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാനായിട്ടുള്ളൊരു തയ്യാറെടുക്കുക കേട്ടോ. ശരിക്കും നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളം. എടാ നോക്കി കേട്ടോ, വഴുക്കുണ്ടോ അവിടെ? ആണോ? അത്യാവശ്യം വലിയൊരു വെള്ളച്ചാട്ടം തന്നെയാട്ടോ അത്. ചെറുതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും നമ്മൾ ആ ലോറിക്കാരൻ്റെ വർത്തമാനം കേട്ടിട്ട് നമ്മൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്കിത് ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോഴും ഞങ്ങൾക്ക് അറിയില്ല എന്തുകൊണ്ടാണ് മൂപ്പർ അങ്ങനെ പറഞ്ഞത്, കാരണം അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെന്തായാലും എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഇത് നമുക്കവിടെ കാണാം. നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. കാരണം നല്ല രസമുണ്ട്. ഈ എത്രത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി
ഇതിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ അത്രയും വലിയൊരു വെള്ളച്ചാട്ടം തന്നെയായിരുന്നു. അപ്പോൾ ഇതോടുകൂടി മൂന്നാർ വീഡിയോസൊക്കെ കഴിയാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ഈ വീഡിയോസിൻ്റെ ഒപ്പം തന്നെ വന്നിട്ട് ഞാൻ കുറേ ഫോട്ടോസ്, ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇട്ടാൽ ഞങ്ങളിടുന്ന വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.